പഠിക്കണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. പഠിക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഒരു സ്ഥലത്ത് പോയി ഇരിക്കണതും. പക്ഷെ എന്ത് ചെയ്യാനാണ്, വിത്തിൻ മിനിറ്റ്സ് നമ്മൾ പാസ്പോർട്ട് ഇല്ലാതെ വിദേശ രാജ്യങ്ങളൊക്കെ സന്ദർശിച്ച് ഇങ്ങ് തിരിച്ചു വരും. ഇതാണ് അവസ്ഥ അല്ലേ? പലർക്കും പറ്റുന്നതാണ്. പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട് എങ്കിലും പഠിക്കാൻ ഇരിക്കുമ്പോ കൈ എന്ന് കാര്യങ്ങളങ്ങ് പോവാ. എന്തിപ്പോ ചെയ്യാ? പഠിക്കാനിരിക്കുമ്പോഴേ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ചിലപ്പോൾ ഈ പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾക്ക് വെളിയിൽ വരാൻ പറ്റും. എല്ലാവർക്കും ഇതെല്ലാം ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹെൽപ്ഫുൾ ആയിക്കൊള്ളണമെന്നില്ല. പക്ഷെ ഞാൻ ഈ പറയാൻ പോകുന്ന ടിപ്സിൽ ഏതെങ്കിലും ഒന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയേക്കാം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളല്ലാതെ നിങ്ങൾ പരീക്ഷിച്ച് വിജയിച്ച എന്തെങ്കിലും കാര്യങ്ങളുണ്ട് എങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻ്റ് ആയിട്ട് ഇടണം കേട്ടോ. ബാക്കിയുള്ളവർക്ക് അത് ഹെൽപ്ഫുൾ ആയിക്കോട്ടെ. അപ്പോൾ ഞാൻ ഈ വീഡിയോനകത്ത് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് 5 ടിപ്സാണ് നിങ്ങൾ പഠിക്കാൻ ഇരിക്കുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ആദ്യത്തേത്, നമ്മൾ പഠിക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലം ഒരു വളരെ പീസ്ഫുള്ളായ കാമായ സ്ഥലമായിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ പല പല സ്ഥലങ്ങളുണ്ടാവും അല്ലേ, നമുക്ക് പഠിക്കാൻ ഇരിക്കാൻ പറ്റുന്ന പല പല പോയിന്റ്സ് ഉണ്ടാവും. പക്ഷേ അതിൽ ഏതെങ്കിലും ഒരു പോയിന്റൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള, അവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഒരു പഠിക്കാനായിട്ടൊക്കെ ഒരു മൂഡ് വരിക എന്ന് പറയില്ലേ, അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ടാവും. അത് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടോ? ഇനി ചിലരെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ഥലത്ത് ചെന്ന് ഇരിക്കുക എന്നുള്ളതല്ല, പുസ്തകവും എടുത്ത് ഇങ്ങനെ കുറച്ച് ദൂരം അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കുന്നുണ്ടാവും, അപ്പോഴായിരിക്കും അവർക്ക് പഠിക്കാൻ തോന്നുക. അപ്പോൾ അങ്ങനെ നടക്കാൻ പറ്റുന്ന ചെറിയൊരു സ്ഥലം, അത് വീടിൻ്റെ മുറ്റമാവാം അല്ലെങ്കിൽ ബാൽക്കണി ആവാം, എവിടെയെങ്കിലും ആവാം, അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഏത് സ്ഥലത്തിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ളൊരു മൂഡ് ഫീൽ ചെയ്തിട്ടുള്ളത് എന്ന്. ആ സ്ഥലമായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ഥലം. ഇനി ആ സ്ഥലം ഉണ്ടല്ലോ, വെറുതെ ഒരു സ്ഥലം മാത്രം കണ്ടുപിടിച്ചതുകൊണ്ടായില്ല, ആ സ്ഥലം കാമാണ്, പീസ്ഫുള്ളാണ്, ദാറ്റ്സ് ഓൾ ഫൈൻ. പക്ഷേ ഇത് കൂടാതെ നിങ്ങൾ ഈ പഠിക്കാനുള്ള സ്ഥലത്ത് ചെന്ന് ഇരിക്കുന്നതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ടേ. അവിടെയാണ് നമ്മുടെ രണ്ടാമത്തെ പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാറുന്നത്. നിങ്ങൾ പഠിക്കാൻ ഇരിക്കുന്നതിന് മുൻപ് സ്വയം റിലാക്സ്ഡ് ആണോ എന്നൊന്ന് ആലോചിച്ചേ. നിങ്ങൾ റിലാക്സ്ഡ് അല്ലാതെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ആവശ്യമില്ലാതെ ആലോചിച്ച് ടെൻസ്ഡ് ആയിട്ടാണോ പഠിക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുന്നത്? നിങ്ങളുടെ ടെൻഷൻ എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? അയ്യോ, നാളെ ഇപ്പോൾ പരീക്ഷയുടെ മാർക്ക് കിട്ടുമല്ലോ, എത്ര ആയിരിക്കുമോ എന്തോ. അല്ലെങ്കിൽ ഇനി ഒരു ഫ്രണ്ട്, ഓ ആ ഫ്രണ്ട് കുറച്ച് ദിവസമായിട്ട് എന്നോട് പിണക്കത്തിലാണല്ലോ, അതിൻ്റെ വിഷമം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എന്തൊക്കെയോ മനസ്സിൽ ആവശ്യമില്ലാത്ത ചിന്തകൾ അങ്ങനെ ഇങ്ങനെ കറങ്ങി നടക്കണ്ടേ. അപ്പോൾ ഈ വിഷമങ്ങളുമായി അല്ലെങ്കിൽ ഈ ടെൻഷൻസുമായിട്ട് നിങ്ങൾ പഠിക്കാൻ ചെന്നിരുന്നാൽ ഒരു കാര്യമില്ല. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണോ നിങ്ങളുടെ മനസ്സിനെ ഇങ്ങനെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആ പ്രശ്നങ്ങൾ തീർക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അങ്ങ് തീർത്തേക്കാം. ഈ ഫ്രണ്ടിനോടുള്ള പിണക്കം, ചിലപ്പോൾ നമ്മളൊന്ന് വിളിച്ച് സംസാരിച്ച തീരുന്ന കാര്യമുള്ളൂ, അതിന് മനസ്സിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി പഠിക്കുകയും ഇല്ല, മൂടും ഇല്ല, എന്തിന്? ഒരു കോളേജിൽ ഇപ്പം തീരുന്ന പ്രശ്നമാണെങ്കിൽ അങ്ങ് തീർത്തേക്ക്. അമ്മയായിട്ട് അടി ഉണ്ടാക്കിയിട്ടിരിക്കുകയാണോ? ആവശ്യമില്ല, അത് ചെന്ന് കെട്ടിപ്പിടിച്ചൊരുമ്പോഴത്തേക്ക് അവിടെ തീരും കാര്യം. അപ്പോൾ നിങ്ങളുടെ മനസ്സൊന്ന് റിലാക്സ് ആവും. പിന്നെ വന്നിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വലിയ ഡിസ്ട്രാക്ഷൻസ് സംഭവിക്കില്ല. അപ്പോൾ മനസ്സിന് എന്തൊക്കെയാണോ ഹോണ്ട് ചെയ്യുന്നത്, ആ ഹോണ്ട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇപ്പോൾ നാളെയാണ് പരീക്ഷയുടെ റിസൾട്ട് വരുന്നതെങ്കിൽ അത് നിങ്ങൾ ആവശ്യമില്ലാതെ ആലോചിച്ച് ടെൻഷൻ അടിക്കുകയാണ്. ഇപ്പം അത് ടെൻഷൻ അടിച്ചുകൊണ്ട് ഒരു കാര്യമില്ല, പരീക്ഷ കഴിഞ്ഞു, പേപ്പർ കൊടുത്തു, പേപ്പർ സാറ് തിരുത്തുകയും ചെയ്തു, ഇനി എന്തെന്നാണ് ടെൻഷൻ അടിച്ചിട്ട് കാര്യം? എഴുതിയത് എന്താണോ അതിനനുസരിച്ചുള്ള മാർക്ക് വരിക തന്നെ ചെയ്യും. സോ ആവശ്യമില്ലാത്ത ആലോചനയാണ് അവിടുത്തെ പ്രശ്നം. ഇതിനൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് ഒരു റിലാക്സ്ഡ് മൈൻഡ് സെറ്റിൽ വേണം നിങ്ങൾ എപ്പോഴും പഠിക്കാനിരിക്കാം. ഇനി പഠിക്കാനിരിക്കുന്നതിന് മുൻപ് ആ സ്ഥലത്തെ കുറച്ച് പ്രിപ്പറേഷൻസ് ഒക്കെ നടത്താനുണ്ട്. അതെന്താണെന്നറിയോ? നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തുണ്ടോ എന്ന് ഒന്ന് ഉറപ്പാക്കണം. പഠിക്കാനിരിക്കുന്നതിന് ശേഷമായിരിക്കും ആലോചിക്കുന്നത്, അയ്യോ മാർക്ക് ചെയ്യാനുള്ള പേന ഞാൻ എടുത്തില്ലല്ലോ, അല്ലെങ്കിൽ സൈഡ് നോട്ട് എഴുതാനുള്ള ബുക്ക് ഞാൻ എടുത്തില്ലല്ലോ. അപ്പോൾ എന്ത് പറ്റും? ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് വീണ്ടും എണീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോഴായിരിക്കും നിങ്ങൾ വേറൊരു സാധനം കാണുന്നത്. ഓ, അതിൽ പോയി നിങ്ങളുടെ ശ്രദ്ധ, എന്തിനാ വെറുതെ? അപ്പോൾ പഠിക്കാനിരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ തന്നെയും ഉണ്ടോ എന്നുള്ളത് ഒന്ന് ശ്രദ്ധിച്ചേക്കും. അല്ലെങ്കിൽ ആവശ്യമില്ലാതെ നിങ്ങൾ ഇറങ്ങി നടക്കും. വെള്ളം അടക്കമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ വെള്ളം കുടിക്കാനെന്ന് പറഞ്ഞായിരിക്കും ചിലപ്പോൾ നിങ്ങൾ 2 മിനിറ്റ് കഴിയുന്നതിന് മുമ്പ് എണീറ്റ് പോകും. സി പിന്നെ ഈ പഠിക്കാനിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരുന്നിട്ട് മണിക്കൂറുകളോളം പഠിക്കുക എന്നുള്ളതല്ല അർത്ഥം. ഒരിടത്തും എണീക്കുക, ദാറ്റ്സ് നോട്ട് ലൈക്ക് ദാറ്റ്. അറ്റ്ലീസ്റ്റ് ഒരു 20 മിനിറ്റ് കഴിയുമ്പോഴെങ്കിലും നിങ്ങൾ ഒന്ന് നടന്നിട്ട് തിരിച്ചു വരണം കേട്ടോ, അല്ലാണ്ട് ഒറ്റ ഇരിപ്പങ്ങ് ഇരുന്ന് കളയരുതേ. പക്ഷേ ഇവിടെ എന്താ സംഭവിക്കുക അറിയോ? ഇരുന്നിട്ട് 5 മിനിറ്റ് കഴിഞ്ഞിട്ടില്ല, അപ്പോഴാണ് അയ്യോ ഇച്ചിരി വെള്ളം കുടിച്ചാലോ,
അപ്പോൾ നോക്കുമ്പോൾ വെള്ളമില്ല. അപ്പോൾ വെള്ളം എടുക്കുക അടുക്കളയിൽ പോയി. അടുക്കളയിൽ പോയപ്പോൾ എന്താ കഥ? അമ്മ ഉണ്ണിയപ്പം ചൂടും. അപ്പോൾ പിന്നെ അതിനകത്ത് നിന്ന് രണ്ടെണ്ണം തിന്നു, പിന്നെ അവിടെ കറങ്ങി നടന്നു, ഇങ്ങനെ ഇങ്ങനെ പോകും. എന്തിനാണത്? അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് തന്നെ എടുത്തിട്ട് വച്ചിരുന്ന് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ പോടില്ല. ഇനി നാലാമത്തെ കാര്യം, മാക്സിമം ഡിസ്ട്രാക്ഷൻസ് അങ്ങ് അവോയ്ഡ് ചെയ്തേ. ഈ ഡിസ്ട്രാക്ഷനിലെ പ്രധാനപ്പെട്ട ഐറ്റം എന്താണ്? നമ്മുടെ ഫോണ് ഇല്ലേ. അപ്പോൾ ഇതിനെ നമ്മുടെ തൊട്ടടുത്തെങ്ങ് വെക്കാണ്ടിരിക്കുക. കയ്യെത്തുന്ന ദൂരത്ത് ഫോൺ വേണ്ട. കയ്യെത്തുന്നതെന്നല്ല, ആ മുറിയും തന്നെ എടുത്തെങ്ങ് വെളിയിലാക്കിക്കും, അതായിരിക്കും ബെറ്റർ. പറ്റുമെങ്കിൽ അമ്മയുടെ കയ്യിൽ ഫോണും കൊടുക്കുക, എന്നിട്ട് പറയും അമ്മേ ഞാൻ പഠിക്കാൻ പോവാണ്. ആ മുഖത്ത് എന്തായാലും സന്തോഷം വരികയെന്ന് അറിയോ? എന്തായാലും എൻ്റെ കുഞ്ഞ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തല്ലോ, അത്ഭുതമായിരിക്കണമെന്ന് നമ്മൾ വിചാരിക്കും. അപ്പോൾ അത് അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് അല്ലെങ്കിൽ അച്ഛൻ്റെ കൊടുത്തിട്ട് നിങ്ങൾ വന്നിരുന്നിട്ട് പഠിക്കുക. ഇനി ഫോൺ ഇപ്പം നിങ്ങൾ പറയും അയ്യോ അതെങ്ങനെയാണ് ഇപ്പം കൊടുക്കുക, കാരണം ഫോണിലാണല്ലോ നമ്മൾ നോക്കി പഠിക്കേണ്ട പല കാര്യങ്ങളും ഉള്ളത്, അതുകൊണ്ട് എൻ്റെ ഫോൺ എനിക്ക് വേറൊരിടത്ത് കൊടുക്കാൻ പറ്റില്ല എന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ട് എങ്കിൽ, നിങ്ങൾ ഈ ഫോണിനകത്ത് നിങ്ങളുടെ സോഷ്യൽ മീഡിയ നോട്ടിഫിക്കേഷൻസ് ഉണ്ടല്ലോ, അതിനെല്ലാം അങ്ങ് ഓഫ് ചെയ്തേ. നിങ്ങൾ ഫോൺ പഠിക്കാനെന്നും പറഞ്ഞിട്ടല്ലേ കയ്യിലെടുത്ത് വെച്ചേക്കുന്നത്, അല്ലാതെ സോഷ്യൽ മീഡിയ നോക്കാനല്ലല്ലോ. അപ്പം എന്തെങ്കിലും ഒരു നോട്ടിഫിക്കേഷൻ ക്ലിക്ക് എന്ന് പറഞ്ഞ് വീഴുമ്പോഴത്തേക്കും നമുക്ക് എന്തോ ടെൻഡൻസി ഉണ്ടാവും, അതെടുത്ത് തുറന്നു നോക്കാൻ തോന്നും. ഇനി ഒച്ച ഇല്ലാണ്ട് തന്നെ നോട്ടിഫിക്കേഷൻ ഡ്രോപ്പ് ഡൗൺ ആയിട്ട് വന്നാലും നമുക്കത് അവിടെ കിടക്കുമ്പോൾ അത് എന്താണ് നോക്കാനൊരു ടെൻഡൻസി ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ നോട്ടിഫിക്കേഷൻസ് കംപ്ലീറ്റ് അങ്ങ് ഓഫ് ചെയ്ത് വെക്കുക. അതുപോലെ നിങ്ങൾ പെട്ടെന്ന് ഫോൺ എടുത്ത് തുറന്നു നോക്കുമ്പം കാണുന്ന സ്ഥലത്ത് തന്നെ, അതായത് ഫസ്റ്റ് നിങ്ങളുടെ വിഷൻ പോകുന്ന സ്ഥലത്ത് തന്നെ നിങ്ങൾ ഈ ഇൻസ്റ്റഗ്രാമിൻ്റെ ഐക്കണും സ്നാപ്ചാറ്റിൻ്റെ ഐക്കണും ഒന്നും എടുത്ത് ഇടണ്ട, അതവിടെ വേണ്ട, ആ സ്ക്രീനിൽ വേണ്ട, അത് ഉള്ളിൽ കിടന്നോട്ടെ, ഫൈൻ. അപ്പോൾ നമ്മൾ പഠിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം നമ്മുടെ പെട്ടെന്ന് നമുക്ക് റീച്ച് ചെയ്യാൻ പറ്റുന്ന സ്ക്രീനിൽ വെച്ചാൽ മതി, ബാക്കിയൊക്കെ അങ്ങ് കിടക്കട്ടെ. ഇനി നിങ്ങളുടെ വീട്ടിൽ രണ്ട് ഫോൺ ഉണ്ട് എങ്കിൽ, ഓക്കെ ഉണ്ട് എങ്കിൽ, ഇതും കേട്ടിട്ടെ എന്നാൽ പിന്നെ എനിക്കൊരു പുതിയ ഫോൺ വാങ്ങി തായോ എന്ന് പറഞ്ഞിട്ട് അടി ഉണ്ടാക്കാനൊന്നുമില്ല. ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? നമ്മുടെ ഈ സോഷ്യൽ മീഡിയ ഒന്നും ഈ പഠിക്കുന്ന ഫോണിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യാണ്ടിരിക്കാം. നിങ്ങളുടെ സോഷ്യൽ മീഡിയയും ഇൻസ്റ്റഗ്രാമും അതുപോലുള്ള സാധനങ്ങൾ ഈ എല്ലാ ഇതും അമ്മയുടെ അച്ഛൻ്റെ ഫോണിൽ കിടന്നോട്ടെ. നിങ്ങൾക്കായിട്ടൊരു ഫോൺ ഉണ്ട് എങ്കിൽ, ഓക്കെ ഫിനാൻഷ്യലി നിങ്ങൾക്ക് അത് പറ്റുന്നതാണ്, നിങ്ങൾക്കായിട്ടൊരു ഫോൺ മാറ്റി വെച്ചിട്ടുണ്ട് എങ്കിൽ ആ ഫോണിൽ നിന്ന് ഈ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റാം. പഠിക്കുന്ന സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ ഫോണ് കയ്യിലുണ്ട് എങ്കിലും നമ്മൾ ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിലൂടെ ഇങ്ങനെ കറങ്ങി നടക്കില്ല. ഇനി അഞ്ചാമത്തെ കാര്യം, ഈ പഠിക്കാനിരിക്കുമ്പോഴേ എന്താണ് നമ്മൾ പഠിക്കാൻ പോകുന്നതെന്നുള്ളതിനെ കുറിച്ചൊരു കൃത്യമായ പ്ലാൻ ഉണ്ടാവണം. അതിനാണ് നമ്മൾ സ്റ്റഡി പ്ലാൻ എന്ന് പറയാം. ചിലരുണ്ട് പഠിക്കാൻ വന്നിരുന്നിട്ട് ഇങ്ങനെ നോക്കും ചുറ്റുമുള്ള പുസ്തകങ്ങൾ, എന്നിട്ട് ആ ഇന്ന് ഇതങ്ങ് പഠിച്ചേക്കാന്നും പറഞ്ഞിട്ട് അങ്ങ് എടുക്കും. അങ്ങനെയായിരിക്കും പഠിക്കുക. പക്ഷെ അതിന് പകരം നിങ്ങൾ പഠിക്കാനിരിക്കുന്നതിന് മുൻപ് തന്നെ കൃത്യമായൊരു പ്ലാൻ ഉണ്ടാക്കുക. ഇന്നത്തെ ദിവസം ഞാൻ കെമിസ്ട്രിയിലെ 3-ാമത്തെ ചാപ്റ്റർ ഫുള്ള് കംപ്ലീറ്റ് ചെയ്യും. ദാറ്റ്സ് വാട്ട് ഐ എം ഗോണ ടു. അപ്പോൾ ഇതൊരു കൃത്യമായ പ്ലാനാണ് അല്ലേ? ഒരു ലക്ഷ്യമുണ്ട് നമ്മുടെ മുമ്പിൽ, നമ്മൾ എന്താണ് പഠിക്കാൻ പോകുന്നത്, എന്താണ് പഠിച്ച് തീർക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം. അല്ലെങ്കിൽ നമ്മൾ പറയുകയാണ് ഇന്ന് നമ്മൾ ഫിസിക്സിൻ്റെ 2-ാമത്തെ ചാപ്റ്ററിനകത്ത് എന്തൊക്കെയാണോ നമ്മുടെ സ്കൂളിൽ നിന്ന് തന്നിട്ടുള്ള നോട്ട്സ് അല്ലെങ്കിൽ ട്യൂഷൻ നോട്ട്സ് ഇത് ഇത്രയും ഞാൻ കംപ്ലീറ്റ് ചെയ്യും. നാളെ ഞാൻ അതേ ചാപ്റ്ററിൻ്റെ തന്നെ എൻട്രൻസ് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ അതുപോലെ നിങ്ങൾക്കൊരു കൃത്യമായ പ്ലാനുണ്ട്, ഒരു ഗോളുണ്ട്. അല്ലാതെ ചെന്നിരുന്നിട്ട് എന്തൊക്കെയാണെന്ന് അപ്പം നോക്കിയിട്ട് തപ്പിയെടുക്കണമെന്നല്ല. അപ്പോൾ ഒരു ലക്ഷ്യമില്ലാതെ നിങ്ങൾ പോവും. അങ്ങനെയാണെങ്കിൽ പഠിത്തം ശരിയാവില്ല. മനസ്സിലായോ? അപ്പോൾ ഇനി പഠിക്കാനിരിക്കുമ്പോഴേ ഇത്രയും കാര്യം ഒന്ന് ശ്രദ്ധിക്കുമോ? ഈ ഞാനീ പറഞ്ഞ സംഭവം മാത്രമൊന്നുമല്ല, നിങ്ങൾക്ക് പരീക്ഷിച്ച് വിജയിച്ച ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാവും. അത് വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് ഇടുക, സോ ദാറ്റ് എല്ലാവർക്കും അത് നമുക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. ഇനി ഇതുപോലെ നമ്മൾ നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന പഠിത്തവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കോഴ്സുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടോ? അതും ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് നിങ്ങൾക്ക് ഇടാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ട് ചോദിക്കുന്ന കാര്യങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അണ്ടിൽ ദെൻ, ഗുഡ് ബൈ.